السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن أولياؤه إلا المتقون. صدق الله العظيم. പ്രിയമുള്ള പണ്ഡിതന്മാർ, സാധാതുക്കൾ, ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, എരുമാടെന്ന് പറയുന്ന മനോഹരമായ മഹത്വങ്ങളെ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്കും പുണ്യങ്ങളും സമാധാനവും സന്തോഷവും വിതരുന്ന അതിമഹത്തായ ഒരു ജമാഅത്താണ് എരുമാടെന്ന് അറിയപ്പെട്ട ഈ ജമാഅത്ത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖുന സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഹസൻ സഖാഫ് അൽ ഹദ്റമി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹാത്മാക്കളുടെ ഉറൂസിന്റെ തുടക്കം ആദ്യത്തെ ദിവസമാണ് ഇന്ന്. വരും ദിനങ്ങളിൽ ധാരാളം പരിപാടികൾ, സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ നടക്കാനിരിക്കുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഖത്തീബ് ഉസ്താദിന്റെ പ്രൗഢമായ മുഖ്യ പ്രഭാഷണം തൊട്ടുപിറകെ നടക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഉടൻ വലിയ മുഅള്ളമായ ജലാലിയ റാത്തിബും നടക്കാനിരിക്കുന്നത് കൊണ്ട് ദീർഘമായ വിശദീകരണത്തോടുകൂടെയുള്ള ഒരു ഉദ്ഘാടനത്തിന്റെ വേദിയല്ല ഇത് എന്ന് എനിക്ക് ബോധവും ബോധ്യവും ഉള്ളതുകൊണ്ട് ഒരൊറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. ഔലിയ അല്ലാഹു തആല വിലായത്ത് കൊടുത്ത ആളുകൾ, അധികാരം എന്ന പ്രധാനപ്പെട്ട ഒരു അർത്ഥം വിലായത്തിനുണ്ട്. അധികാരം അല്ലാഹു നൽകിയ ആളുകൾ, അല്ലാഹു തആലയാണ് എല്ലാം സൃഷ്ടിക്കുന്നതെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യർക്കും മറ്റു സൃഷ്ടികൾക്കും ആവശ്യമുള്ളത് മുഴുവനും അല്ലാഹു തആലയാണ് സൃഷ്ടിക്കുന്നത്. പക്ഷേ ആ അല്ലാഹു തആല സൃഷ്ടിച്ചത് നമ്മുടെ കരങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കാരണങ്ങൾ, മാധ്യമങ്ങൾ അല്ലാഹു തആല വേറെയും സൃഷ്ടിക്കുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലാഹുവിന്റെ മഹാത്മാക്കൾ, അവൻ ആദരിച്ച് പ്രത്യേകം ബഹുമാനം നൽകിയ അവന്റെ അഹ്ബാബുകളായ ആളുകൾ. അതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് അമ്പിയാകൾ, മുർസലുകളാണ്. ശേഷം ഇങ്ങനെ വന്ന് ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ. ആ മഹാത്മാക്കൾക്ക് അല്ലാഹു തആല എല്ലാ അധികാരവും അല്ലാഹു നൽകിയത് കൊണ്ട് ലാ ഖൗഫുൻ അലൈഹിം വലഹും യഹ്സനൂൻ, ഈ ഭൂമിയിൽ ഒരു വിഷയത്തിലും ഒരു ഭയവും അവർക്കില്ല. വലഹും യഹ്സനൂൻ, ആഖിറത്തിൽ ചെല്ലുമ്പോൾ യാതൊരുവിധ ടെൻഷനും അവർക്ക് ഇല്ല. അത്രയും സമാധാനമുള്ള ആളുകളാണ് അല്ലാഹുവിന്റെ ഔലിയാക്കൾ. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയം ഇല്ല. വലഹും യഹ്സനൂൻ, ദുഃഖവും ഇല്ല. ഭയം ഉണ്ടാകാം, പിന്നീട് ദുഃഖവും ഉണ്ടാകാം. അന്നലക്കുള്ള ഭയമുണ്ട്, ഭയമില്ല എങ്കിലും ശേഷം ദുഃഖമുണ്ട്. അങ്ങനെയുള്ള ഭയമുണ്ട്, ഭയമുണ്ട് പക്ഷേ ശേഷം ദുഃഖമില്ല. അത് വിശദീകരിച്ചാൽ ഇത് മുഖ്യ പ്രഭാഷണമായി പോകും. അപ്പൊ പിന്നെ കേൾക്കാൻ കഴിയൂല.
ഒരൊറ്റ വാക്കിൽ പറയുന്നു, നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ അള്ളാഹു തആല ആകട്ടെ ഒരു പാമ്പ് ഇങ്ങ് വന്നെന്ന് സങ്കല്പിക്കുക. പാമ്പ് വിഷമുള്ള പാമ്പ് കടിച്ചാൽ അപകടമാണെന്ന് നമുക്കറിയുന്നത് കൊണ്ട് നമുക്ക് പാമ്പിനെ പേടിയാണ്, സർപ്പത്തെ പേടിയാണ്, ഭയമാണ്, നമുക്ക് സർപ്പത്തിന് ഖൗഫുണ്ട്. അതുകൊണ്ട് നാം മാറി നിൽക്കും. അങ്ങനെ പാമ്പിൽ നിന്ന് നാം സർപ്പത്തിൽ നിന്ന് മാറി നിന്നാൽ അത് കടി, അതിന്റെ കടിയും കൊത്തും ഏറ്റത് വകയിലുള്ള ഒരു ടെൻഷൻ, ഒരു വിഷമം അതിന്റെ പിന്നിൽ ഉണ്ടാകുക എന്നതില്ല. നമ്മുടെ ഖൗഫ് അങ്ങനെയുള്ള ഖൗഫാണ്. നമ്മുടെ ഭയം കൊണ്ട് പിന്നീട് ഒരു ടെൻഷൻ വരുന്നില്ല. കാരണം പാമ്പ് കടിച്ചിട്ട് മരിച്ചു പോകുന്നു, വിഷം തീണ്ടുന്നു, അതൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ചെറിയ പിഞ്ചുവൈദങ്ങൾ അവരുടെ മുന്നിലേക്ക് ഒരു സർപ്പമോ ഒരു പാമ്പോ അങ്ങ് ചെന്നാൽ, അല്ലെങ്കിൽ ഒരു തേള് ചെന്നാൽ, അതിനവർ അറിയാതെ ഭയമില്ലാതെ പിടിക്കുന്നു കൈകൊണ്ട്. ആ സമയത്ത് ആ സർപ്പം അവരെ കൊത്തുന്നു, ആ ചെറിയ പിഞ്ചുവൈദലിന് വിഷം തീണ്ടുകയാണ്. ഭയമില്ല, പക്ഷേ വലിയ വിഷമം അതിന്റെ പിന്നിൽ വന്നുപോയി. ധാരാളം ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അല്ലാഹുവിന്റെ ഔലിയാക്കൾ അവർക്ക് ലാ ഖൗഫൻ അലൈഹിം വലാഹും യഹ്സനൂൻ, യാതൊരുവിധ വിഷമമോ ബേജാറോ ടെൻഷനോ അസ്വസ്ഥതയോ ഹമ്മോ ഗമ്മോ ഒന്നുമില്ല. അത്രയും സമാധാനപരമായി അല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മുദബ്ബിറുമൂറുകളായ ഔലിയാ, അവരിൽ പ്രമുഖരാണ് കൊടകല സുൽത്താൻ എന്നറിയപ്പെടുന്ന സയ്യിദുനാ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു. അവരുടെ തൊട്ടുമുകളിലായി ആ സയ്യിദ് എന്ന മഹത്വം പരിഗണിച്ചുകൊണ്ട് എടുക്കുന്ന ബഹുമാനപ്പെട്ട ഹദർമൗത്തിൽ നിന്ന് വന്ന അഹ്ലു ബൈത്തിന്റെ മുഴുവനും തറവാടായ യമനിലെ തെരീമിലെ ഹദർമൗത്തിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട സയ്യിദുന ഹസൻ സഖാഫ് റളിയല്ലാഹു അൻഹു അവരുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാം ഉള്ളതും ഇല്ലാത്തതുമായ ഔലിയാക്കൾ, സാദാത്തുക്കൾ, സ്വാലിഹീങ്ങൾ ധാരാളം. അവരുടെ ഉറൂസിന്റെ വേളയിലാണ് നാം ഉള്ളത്. അല്ലാഹു തആല ആദ്യം തൊട്ട് അവസാനം വരെ കബൂലാക്കുമാറാവട്ടെ. ഇവിടെ ഈ ഉറൂസ് നടത്തുന്നത് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഔലിയാക്കൾ രക്ഷപ്പെടാൻ വേണ്ടിയല്ല. അവർ രക്ഷപ്പെട്ടു പോയവരാണ്, അവർ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് പോയവരാണ്. പിന്നീടോ ഇത് മുഖേന നാം രക്ഷപ്പെടാൻ വേണ്ടിയാണ്. വലിയവർക്ക് വേണ്ടി ശബ്ദിച്ചാൽ ചെറിയവർ രക്ഷപ്പെടും. അള്ളാഹുവിന്റെ ഔലിയാക്കളെ പേര് കേൾക്കുമ്പോ തർളിയത്തി ചൊല്ലി അവരല്ലാഹു തൃപ്തിപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ നമ്മെ അള്ളാഹു തൃപ്തിപ്പെടും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ജയിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ ആവശ്യമുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് സിന്ദാബാദ് വിളിക്കുന്നു അനുയായികൾ. അതെന്തിനാണ്? പിന്നീട് അനുയായികൾക്ക് വല്ല വിഷമം വന്നാൽ ഈ നേതാവ് തിരിഞ്ഞു നോക്കി സലാമത്താക്കാനാണ്. ഇതുപോലെ മുതിർന്നവർക്ക് വേണ്ടി, വലിയവർക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുമ്പോൾ നമ്മെ ദുനിയാവിലും ആഖിറത്തിലും വലിയവരിൽ വലിയവരായ ഔലിയാഅ് നമ്മെ സഹായിക്കും. അന്നലക്ക് അവരുടെ റഹ്മത്തിന്റെ സഹായമുള്ളവരെ നമ്മയൊക്കെ അല്ലാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫതഹ്നാ ലക ഫതഹ മുബീന എന്ന പരിശുദ്ധ ഖുർആനിക വചനത്താൽ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.